എല്ലാ പ്രേക്ഷകർക്കും അഷ്റഫ് ഫോർ യു മലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകാം എന്നുള്ള കാര്യമാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് മൂന്ന് സംഖ്യകളാണ്, മൂന്ന് ഫയലുകളാണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് തിരഞ്ഞെടുക്കുക, വീഡിയോ തുടർന്ന് കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലിലെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് ഒന്നാമത്തെ ഫയലായ 001 എന്ന ചുവന്ന നിറത്തിലുള്ള ഫയൽ അക്കം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ജീവിതത്തിൽ ആദർശ ശുദ്ധിയോടെ ജീവിക്കുന്ന ആളുകളാണ് ഒന്നാമത്തെ ഫയലായ ചുവന്ന 001 എന്ന് പറയുന്ന അക്കം തിരഞ്ഞെടുത്തവർ. ജീവിതത്തിൽ എപ്പോഴും കടുത്ത നിലപാടുകൾ അവർ സ്വീകരിക്കും. ആദർശ ശുദ്ധിയും മനസ്സിലുള്ളത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഷോർട്ട് കട്ടുകൾ ഇഷ്ടമില്ലാത്ത ആളുകളാണ്. ന്യായവും നീതിയും അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. സ്വതന്ത്ര ബുദ്ധിയുള്ളവരാണ്, സ്വതന്ത്ര മനസ്സുള്ളവരാണ്. സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കരാറുകൾക്കോ ഒരു വാക്കിനോ അവർ തയ്യാറാകില്ല. ആർക്കും വിധേയയാകാനോ ഇവർ ഒരിക്കലും ശ്രമിക്കില്ല. സ്വതന്ത്രമായൊരു ജീവിത ശൈലിയാണ് അവർക്കുള്ളത്. ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് സ്വതവേ ഇഷ്ടമല്ല. ഉപദേശങ്ങളോട് മുഖം തിരിച്ച് കാണിക്കും. പക്ഷേ മനസാക്ഷിക്കനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ദൈവവിശ്വാസം കാഴ്ചയിൽ കുറവാണെങ്കിലും ഉള്ളിൽ നല്ല ഒരു ദൈവവിശ്വാസമുള്ള വ്യക്തികളായിരിക്കും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും നൽകും. മനസ്സ് അലിവ് കൂടുതലാണ്, പക്ഷേ പറ്റിക്കാൻ നോക്കിയാൽ കഴിയില്ല. പക്ഷേ ഇവരുടെ കാരുണ്യ മനസ്സ് മുതലെടുത്ത് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ അവർ പറ്റിക്കപ്പെടാറുണ്ട്. എങ്കിലും സത്യസന്ധരാണ്, മനസ്സാക്ഷിയുള്ളവരാണ്, മനസ്സാക്ഷിയെ വിട്ട് ഒന്നും പ്രവർത്തിക്കാത്തവരാണ് നിങ്ങളെന്നുള്ളത് വ്യക്തമാണ്. വളച്ചു കെട്ടി അനാവശ്യ വാക്കുകൾ പറയുന്ന സ്വഭാവം ഇവർക്കില്ല. നേരവാ നേരപ്പോ എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. കൊഞ്ചൽ കുഴയൽ അതുപോലുള്ള ശൃംഗാരം എന്നീ ഭാവങ്ങളൊക്കെ കുറവാണ്. നേരെ കാര്യങ്ങൾ പറയുക, പ്രസ്താവന രൂപേണ കാര്യങ്ങൾ പറയുക, സത്യസന്ധമായി ജീവിക്കുക, അത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അല്ലാതെ ആളുകളെ ചതിക്കാനായിട്ട് വഞ്ചിക്കാനായിട്ട് ഓരോ സമയത്ത് ഓരോ വാക്ക് പറയുന്ന സ്വഭാവം ഇവർക്ക് തീരെയില്ല. ജീവിതത്തിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിന് ശേഷം അതുവരെ ഉണ്ടായിരുന്ന ജീവിതത്തിൻ്റെ എല്ലാ ചിന്തകളും ആശയങ്ങളും വഴിമാറി പുതിയൊരു ദിശയിലേക്ക് പോവുകയും അങ്ങനെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഉള്ള സൗഭാഗ്യമുള്ളവരുമാണ്. അതായത് ഒരു പ്രത്യേക കാലഘട്ടം വരെ മറ്റൊരു ആദർശത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അതിൽ അലിഞ്ഞു ജീവിക്കുകയും മറ്റൊരു ജീവിത ശൈലി പുലർത്തുകയും ചെയ്യും. എന്നാൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു പ്രേരണ കൊണ്ടോ അല്ലെങ്കിൽ സ്വയം പ്രേരണ കൊണ്ടോ മറ്റേതെങ്കിലും ഒരു സിസ്റ്റത്തിൽ, ആശയത്തിൽ, ആദർശത്തിൽ വിശ്വസിക്കുകയും മറ്റൊരു ജീവിത മാർഗം, കരിയർ അടിമുടി മാറുകയൊക്കെ ചെയ്യുന്ന സ്വഭാവ സവിശേഷത ഇവർക്കുണ്ട്. അങ്ങനെ ആ ഡയറക്ഷൻ മാറുന്നതിലൂടെ ഇവർക്ക് ഒരുപാട് മുന്നേറ്റങ്ങൾ ഉണ്ടാകുകയും ഒരുപക്ഷെ വേറൊരു രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുക, പുതിയൊരു കോഴ്സ് പഠിച്ച് മറ്റൊരു തൊഴിൽ മേഖലയിലേക്ക് മാറുക, അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, അല്ലെങ്കിൽ ജോലി വിട്ട് സംരംഭങ്ങൾ തുടങ്ങുക, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുക, അങ്ങനെ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് മാറി ചിന്തിച്ച് പോയി വിജയിക്കുന്നൊരു സവിശേഷത ഇവർക്കുണ്ട്. ചിലപ്പോഴൊക്കെ അത് ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളുടെ പ്രേരണ കൊണ്ടായിരിക്കും സംഭവിക്കുന്നത്. എങ്ങനെയായാലും അങ്ങനെയൊരു കാലഘട്ടം ഇവരുടെ ജീവിതത്തിലുണ്ടാവും. സ്നേഹിച്ചാൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് നൽകുന്നു എന്ന് പറഞ്ഞു നേരത്തെ. അതായത് സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിക്കാനും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും ഇവർക്ക് വലിയ ഇഷ്ടമാണ്. യാതൊരു കാപട്യവും ഇല്ലാതെയായിരിക്കും ഇവർ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും. അത് ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഈശ്വരവിശ്വാസം പുറമേ ഇല്ലെങ്കിലും ഉള്ളിൽ ഈശ്വര ചൈതന്യമുള്ളവരാണ് ഈ വ്യക്തികൾ. ഇവരുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ തീർച്ചയായിട്ടും സാധിക്കും. കാരണം ഈശ്വര ചൈതന്യവും ആത്മവിശ്വാസവും ഇവർക്കുണ്ട്. ഒരു വ്യക്തിക്ക് ആത്മവിശ്വാസം കിട്ടുന്നത് സ്വയമേവയല്ല, ഈശ്വരൻ്റെ സാന്നിധ്യം, ഈശ്വര സാന്നിധ്യവും ഈശ്വര ചിന്തയും മനസ്സിലുണ്ടാകുമ്പോഴാണ് ഈ വ്യക്തികൾക്ക് ആത്മവിശ്വാസം ഉണ്ടാകുന്നത്. അല്ലാതെയുള്ള ആത്മവിശ്വാസം, അഹങ്കാരം മാത്രമാണ് അതിൽ കൂടുതൽ നാൾ മുന്നോട്ട് പോകില്ല. അതായത് ജീവിതത്തിൽ കഴിവും പ്രാപ്തിയും ഉള്ളവരാണ്, ഈശ്വരാധീനമുള്ളവരാണ്. അവർ പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിക്കുന്നവരാണ്. പോസിറ്റീവ് എനർജിയുടെ ഒരു പ്രേരണ ഇവരുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഇവർക്ക് യാതൊരു തരത്തിലുള്ള നഷ്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാകില്ല. ആളുകൾ കുറേയൊക്കെ വഞ്ചിച്ചും തട്ടിച്ചൊക്കെ ഇവരിൽ നിന്ന് ധനമൊക്കെ കൊണ്ടുപോകും. പക്ഷേ കൊണ്ടുവന്നവർ രക്ഷപ്പെടുകയില്ല, ഇവർ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ഇവർക്ക് കിട്ടുകയും ചെയ്യും. ഇവർക്ക് ജീവിതത്തിൽ കീർത്തി ലഭിക്കും. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കും എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. പോസിറ്റീവായിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഘടകം. ഒരിക്കലും ഒരു നെഗറ്റീവ് എനർജി ഇവരെ ബാധിക്കുന്നില്ല. അത് ഇവരുടെ ഉള്ളിലെ ഈശ്വരാധീനത്താലാണ്. ഇവരുടെ മനസ്സിലുള്ള ഒരു
കാര്യം, ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം, അതിന് ഉത്തരം നൽകുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിക്കനുസരിച്ച് പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക. ഏത് കാര്യമാണെങ്കിലും നിങ്ങളൊരു തെറ്റും ചെയ്യാത്തൊരു വസ്തുതയെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഈശ്വര ചിന്തയിൽ അധിഷ്ഠിതമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം പൂർണ്ണമായി ഉണ്ടാകും എന്നുള്ളത് പറയാനോ കൂടി ആഗ്രഹിക്കുന്നു. ആരും എന്ത് സഹായം ചെന്ന് ചോദിച്ചാലും ഇവരെല്ലാത്തിനും തയ്യാറാണ്. അല്ലാതെ അത് ഞാൻ എൻ്റെ ആളുകൾക്ക് മാത്രമേ ചെയ്യുള്ളൂ, മറ്റുള്ളവർക്ക് ചെയ്യില്ല, കുറേ പേരെ ശത്രുവായി കാണുക, ഗ്രൂപ്പിസം കളിക്കുക, ലോബിയിങ് കളിക്കുക, അങ്ങനെയുള്ള സിസ്റ്റമൊന്നും ഇവരുടെ മനസ്സിലില്ല. എല്ലാവരെയും സമഭാവനയോടെ കാണുന്ന ആളുകളാണ്, എല്ലാവർക്കും വേണ്ടി നന്മ ചെയ്യുന്നവരാണ്. സ്നേഹമുള്ളവരോട് സ്നേഹമുണ്ട്, പക്ഷെ എന്ന് കരുതി അകാരണമായിട്ട് മറ്റുള്ളവരെ അവഗണിക്കുകയോ വെറുക്കുകയോ ചെയ്യില്ല. ആർക്ക് വേണ്ടി എന്തും ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാണ്, ഇഷ്ടപ്പെടുന്നവർക്കും യോഗ്യർക്കും വേണ്ടി. അതായത് ഒരു സഹായം, അത് കിട്ടാൻ അർഹതയുള്ളവർക്ക് സഹായം ചെയ്യുകയോ അതിനൊന്നും ഒരു മടിയില്ല. ആ സഹായം ചെയ്താൽ എനിക്കെന്തെങ്കിലും നഷ്ടമുണ്ടാകുമെന്നോ ഞാൻ നശിക്കുമെന്നോ അങ്ങനെയൊന്നും ഇവർ ചിന്തിക്കാറില്ല. വളരെ പോസിറ്റീവായിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ആളുകളാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവിതം പോലും ത്യജിക്കാൻ ഇവർ തയ്യാറാകാറാണ്, മറ്റുള്ളവർക്കുടെ സന്തോഷം എന്നിവയ്ക്കൊക്കെ വേണ്ടി. അങ്ങനെ നല്ല ഒരു മനസ്സുള്ളവരാണ്. നിങ്ങൾ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട് ജീവിതത്തിൽ, ഒരുപാട് ആളുകൾ നിങ്ങളുടെ സഹായത്താൽ രക്ഷപ്പെട്ടിട്ടുണ്ട്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അങ്ങനെ അതിലൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നിങ്ങൾ സഹായിച്ചു എന്ന് നിങ്ങളുടെ ഖജനാവിലെ ഒന്നും തീർന്നു പോകില്ല. നിങ്ങളുടെ തലമുറക്കും നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിലൊക്കെ നല്ല അവസരങ്ങളും നല്ല സാധ്യതകളുമായിട്ട് കാര്യങ്ങൾ വരും. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഉയർച്ചകളുണ്ടാകും. നിങ്ങളെ ആർക്കും അവഗണിക്കാൻ കഴിയില്ല. ഒരുപാട് പേരെ നിങ്ങളും സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ സഹായിക്കാനും ഈശ്വരൻ ഒരുപാട് ആളുകളെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ ഓരോ ഘട്ടത്തിലും, അത് നിങ്ങളുടെ തലമുറയ്ക്കായാലും കിട്ടും. സൗഭാഗ്യം ഉണ്ടാകും, സമാധാനം ഉണ്ടാകും, കീർത്തി ഉണ്ടാകും. നല്ല പഠിക്കാനും വളരാനും അധികാര സ്ഥാനങ്ങളിൽ ജോലി നേടാനൊക്കെ ഉള്ള സൗഭാഗ്യം ഉണ്ടാകും. പോസിറ്റീവ് എനർജിയുടെ പര്യായമാണ് ആദ്യത്തെ പൈലുകാർ. അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, അത് പോസിറ്റീവായിട്ട് നടക്കും. നമുക്ക് രണ്ടാമത്തെ പൈലായ പച്ച നിറത്തോടുകൂടിയ 110 എന്ന അക്കം പൈലായി തിരഞ്ഞെടുത്തോടെ റീഡിംഗ് നൽകാം. പ്രകൃതിയെ സ്നേഹിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന, മണ്ണിനെ സ്നേഹിക്കുന്ന, പ്രകൃതിയുടെ താളങ്ങൾ അതേപടി പോകാൻ ആഗ്രഹിക്കുന്ന, സംഗീതം ഇഷ്ടപ്പെടുന്ന, കലയെ സ്നേഹിക്കുന്ന സൗമ്യഹൃദയരായിട്ടുള്ള വ്യക്തികളാണ്. മറ്റുള്ളവരോട് കൂടുതൽ അനുകമ്പയുള്ള ആളുകളാണ്. ഉള്ളിലെപ്പോഴും ചൈതന്യമുണ്ട്, ഈശ്വര ചിന്തയുണ്ട്. നന്മ ചെയ്യുക, ഈശ്വര മാനവ സേവനമാണ് ഈശ്വര സേവനം എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. ഒന്നിലും ചാടിക്കടിക്കുന്നതോ ദേഷ്യപ്പെടുന്നതോ സ്വഭാവമില്ല. എല്ലാം വിട്ടുവീഴ്ച മനോഭാവത്തോടെ ജീവിക്കുന്ന മികച്ച വ്യക്തിത്വത്തിനുടമകളാണ്. എന്തിനോടും സൗമ്യമായി പ്രതികരിക്കുകയും ക്ഷമയും നന്മയും കാരുണ്യവും ഒക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നതാണ്. പ്രകൃതിയോട് വല്ലാത്ത താല്പര്യമാണ്. കൃഷി അനുബന്ധമായ ജീവിതം, താളത്തുടിപ്പോടുകൂടി ജീവിക്കുക, അല്ലാതെ വ്യവസായങ്ങൾ, നഗരങ്ങൾ അതിൻ്റെ ഒച്ചപ്പാടുകൾ അതൊക്കെ ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. ഏറ്റവും കൂടുതൽ പ്രകൃതിയും ഗ്രാമങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഒരുപാട് പേര് നിങ്ങളുടെ പറ്റിക്കാനൊക്കെ നോക്കും. ഈ പ്രായോഗിക ജീവിതത്തിൽ നിങ്ങൾക്ക് ഇത്തിരി ബുദ്ധി കുറവാണ്. ബുദ്ധി കുറവെന്നല്ല, ആരെയും വഞ്ചിക്കാനും പറ്റിക്കാനും ഒന്നും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. വളരെ സൗമ്യതയോടുകൂടി ജീവിച്ചു പോകുക, ചൈതന്യത്തോടുകൂടി ജീവിച്ചു പോകുക എന്നിങ്ങനെയുള്ള ജീവിത ചിന്തകളാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും എപ്പോഴും വളരെ മികച്ചതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കൂടുതൽ ആളുകളെ പറ്റിക്കാൻ നോക്കുന്നില്ല, കൂടുതൽ വെട്ടിപ്പിടിക്കാൻ നോക്കുന്നില്ല, ധനസമ്പാദനം നിങ്ങളുടെ ലക്ഷ്യമല്ല, എല്ലാത്തിനും പോസിറ്റീവായിട്ട് കാണുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ്. അല്ലാതെ കൂടുതൽ ധനം സമ്പാദിക്കണം, കൂടുതൽ കാശുണ്ടാക്കണം അങ്ങനെയുള്ള ചിന്തകളല്ല നിങ്ങൾക്കുള്ളത്. സൗമ്യഭാവനയോടുകൂടി ജീവിച്ചു പോകുന്ന ആളുകളാണ്. നിങ്ങൾക്കെന്നും നന്മയുണ്ടാകും. ഒരുപാട് പേരോട് നിങ്ങൾ നന്ദിയും കടപ്പാടും കാണിച്ചിട്ടുണ്ട്. അതുപോലെ ആളുകൾ ഒരുപാട് പേര് നിങ്ങളെ സഹായിക്കാനും വരും. നിങ്ങൾ ആരോട് എന്ത് സഹായം ചോദിച്ചാലും അതെല്ലാം കിട്ടും, നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രമേ പറയുള്ളൂ. കൂടുതൽ ധനം സമ്പാദിക്കാനുള്ള ഭാഗ്യമില്ലെങ്കിലും കൂടുതൽ സുഹൃത്തുക്കളെയും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരെയും ആരാധകരെയൊക്കെ നിങ്ങൾ സമ്പാദിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അങ്ങനെ പോസിറ്റീവായിട്ട് പോകുന്ന ഒരു ജീവിത ഗതി തന്നെയാണ് നിങ്ങൾക്കുള്ളത്. എല്ലാത്തിനോടും വഴക്കിടുന്നതിന് പകരം കോംപ്രമൈസ് ആകുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് നഷ്ടമുണ്ടായ കാര്യമാണെങ്കിലും ശരി, നിങ്ങൾ ആരെങ്കിലും ഉപദ്രവിച്ച കാര്യമാണെങ്കിലും ശരി, വിട്ടുവീഴ്ച മനോഭാവത്തിലൂടെ കടന്നുപോയി എല്ലാം കോംപ്രമൈസ് ആക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ആരോടും ദേഷ്യമില്ല, പകയില്ല. ഒരു ദേഷ്യം ഒക്കെ വിഷമമൊക്കെ തോന്നിയാൽ അപ്പം തന്നെ മാഞ്ഞു പോകും. ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ജീവിത ശൈലിയാണ് നിങ്ങൾക്കുള്ളത്. എന്തിനോടും
ഹൃദയത്തിൽ നന്മ കാണിക്കുന്ന, വളരെ വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുന്ന ആളുകളാണ്. ആളുകളെയും വിഷയങ്ങളെയും മണ്ണിനെയും മനസ്സിനെയും രാജ്യങ്ങളെയും കുറിച്ചൊക്കെ പഠിക്കുന്ന ആളുകളാണ്. അതായത് ഓരോ കാര്യവും നല്ല താല്പര്യത്തോടെ പഠിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്തിൻ്റെ ഉള്ളിലെയും രഹസ്യങ്ങൾ അറിയാനും അജ്ഞാതമായ വസ്തുതകൾ അറിയാനും അല്പസ്വല്പം ജ്യോതിഷം, പുരാണം എന്നിത്യാദി വിഷയങ്ങളിലൊക്കെ താല്പര്യമുള്ളവരാണ്. പഴയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നതാണ്. പഴയകാല പ്രമാണങ്ങൾ, പഴയകാലത്തെ ജീവിത രീതികൾ, പഴയകാലത്തെ ആളുകൾ, വയസ്സായവരെയൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. പഴമയെയും പാരമ്പര്യത്തെയും മാനുഷിക മൂല്യങ്ങളെല്ലാം സ്നേഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരുമാണ്. അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്കുണ്ടാവും. എപ്പോഴും എവിടെ ചെന്നാലും നിങ്ങൾക്കൊരു സീറ്റുണ്ടായിരിക്കും, നിങ്ങൾക്കൊരു കസേര കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും കസേരയ്ക്ക് വേണ്ടി ഇടിയിടുന്ന ആളുകളെയൊക്കെ നമ്മൾ സമൂഹത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ എവിടെ ചെന്നാലും ഇവർക്കൊരു സീറ്റ് ഉണ്ടായിരിക്കും, അവരുടെ മനസ്സിൻ്റെ ഒരു ശുദ്ധത കൊണ്ടാണ്. ആളുകൾ അംഗീകരിക്കുകയാണ് ആ ആൾ നല്ലതാണ്, ഈശ്വരാനുഗ്രഹവും അതിലുണ്ട്. ഒന്നും വെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഈശ്വരൻ എവിടെ ചെന്നാലും നിങ്ങൾക്ക് അവസരങ്ങൾ നൽകും. മാത്രമല്ല നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വലിയ കൂട്ടം എപ്പോഴും ഉണ്ടാവും, അതിൻ്റെയൊക്കെ നന്മ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഒന്നും വെട്ടിപ്പിടിക്കണമെന്ന് ആഗ്രഹമില്ല. നേതാവാകാനും നേതൃത്വത്തിൽ വരണമെന്നൊന്നും നിങ്ങൾ ആഗ്രഹിക്കാറില്ല. പക്ഷേ അതിനുവേണ്ടി ആർത്തി പിടിച്ച് നടക്കുന്ന ആളുകളെക്കാൾ കൂടുതൽ അവസരങ്ങൾ നിങ്ങൾക്ക് ഈശ്വരൻ നൽകും. എല്ലാവരെയും അംഗീകരിക്കുകയും പാവങ്ങൾക്കും അധിസ്ഥിതർക്കൊക്കെ വേണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന മനസ്സാണ് നിങ്ങൾക്കുള്ളത്. സ്വന്തം കീശ ഉറപ്പിക്കുക എന്നുള്ളത് നിങ്ങളുടെ നിഘണ്ടുവിലില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അധികാര കേന്ദ്രങ്ങളിൽ വന്നാൽ നിങ്ങളുടെ സമയം നഷ്ടപ്പെടുമെങ്കിലും സമൂഹത്തിന് അത് വളരെ വിലപ്പെട്ടതായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആളുകൾക്ക് വിശ്വസിക്കാവുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾ. മറ്റുള്ളവരെ ഒരിക്കലും വിശ്വാസവഞ്ചന ചെയ്യില്ല. ആളുകൾ നിങ്ങളെ കൂടുതലായിട്ട് വിശ്വസിക്കുകയും ചെയ്യും. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ശൈലികൾ, നിങ്ങളുടെ ജീവിത രീതികൾ, അതെല്ലാം ആളുകൾക്ക് ഇഷ്ടപ്പെടും. ആളുകൾ ഏറ്റവും നന്നായിട്ട് നിങ്ങളെ വിശ്വസിക്കും. നിങ്ങളുടെ പ്രവൃത്തിയും അതുതന്നെയാണ്. മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഹനിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ്. ഈശ്വര ചൈതന്യമുണ്ട്, ഈശ്വര വിശ്വാസമുണ്ട്. ആരെയും വഞ്ചിക്കാനോ പറ്റിക്കാനോ കഴിയാത്ത ആളുകളാണ്. എപ്പോഴും മറ്റുള്ളവരോട് സ്നേഹവും സൗഹൃദവും കാത്തു സൂക്ഷിക്കുന്നവരാണ്. ജീവിതത്തിൽ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരുമാണ്. അങ്ങനെയും നിങ്ങളെക്കുറിച്ച് പറയാം. ഒരു തെറ്റുപറ്റിയാൽ, മനുഷ്യ സഹജമാണ്, ആളുകൾക്കൊക്കെ തെറ്റുപറ്റും. ചിലര് തെറ്റുപറ്റിയാലും താൻ തനിക്ക് പറ്റിയ തെറ്റ് ലോകത്തോട് മുഴുവൻ പറയണ്ട എന്നുള്ള കരുതി ആ തെറ്റ് മറച്ചു വച്ചേക്കാം. ആ തെറ്റ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഞാൻ ഇനി എനിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞാൽ ഞാൻ ഇനി നാളെ ആളുകളുടെ മുമ്പിൽ മോശമാവുമെന്ന് വിചാരിച്ച് ചില ആളുകൾ എന്ത് ചെയ്യും, തെറ്റുപറ്റിയാലും അതിനെയൊക്കെ മൂടി വെക്കാൻ ശ്രമിക്കും, കുറ്റപ്പെടുത്താൻ ശ്രമിക്കും മറ്റുള്ളവരെ. തനിക്ക് തെറ്റുപറ്റിയാലും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും, തൻ്റെ സ്വന്തം തെറ്റിനെ ആയിരിക്കുകയും ചെയ്യും. പക്ഷേ ഈ വ്യക്തികൾ ഇങ്ങനെയുള്ളവരല്ല. ഈ വ്യക്തികൾ എവിടെ വെച്ച് തെറ്റ് കണ്ടു, അത് ഏത് കൊലകൊമ്പൻ്റെ മുമ്പിലാണെങ്കിലും ഏത് ചെറിയ ആളുടെ മുമ്പിലാണെങ്കിലും, എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റാൻ പാടില്ലായിരുന്നു, ഇതാ ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഞാൻ ആ തെറ്റ് തിരുത്തുന്നു, അങ്ങനെ മാന്യമായിട്ട് തെറ്റ് തിരുത്തി പറഞ്ഞ് മുന്നോട്ട് പോകുന്നവരാണ്. ഒരു കുഴപ്പമില്ല. അല്ലാതെ തനിക്ക് തെറ്റ് പറ്റിയത് ഇനി ആളുകൾ അറിയണ്ട എന്നുള്ള രീതിയിൽ അത് എനിക്കിനി മോശമാവും, അങ്ങനെ ഒരു ദുരഭിമാനവും ഇല്ല. തെറ്റ് പറ്റിയാൽ അത് സംഭവിക്കും. അത് മറ്റുള്ളവർക്ക് തെറ്റ് പറ്റിയാൽ അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യും. ചോദ്യം ചെയ്യുന്ന പറഞ്ഞാൽ വഴക്കും ബഹളം ഉണ്ടാക്കുകയല്ല, ന്യായമായ രീതിയിൽ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. മനസ്സിൽ ഒരുപാട് പ്രണയമുള്ളവരാണ്. പ്രണയത്തിൻ്റെ കാര്യത്തിൽ ഒരു പര്യായമാണിവർ. എല്ലാവരോടും സൗമ്യ ഭാവനയിൽ ജീവിക്കുന്നവരാണ്. എല്ലാവരോടും സ്നേഹവും കാരുണ്യവും ഒക്കെ കാണിക്കുന്നവരാണ്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്നതാണ്. പ്രകൃതിയെയും മണ്ണിനെയും ഒക്കെ സ്നേഹിക്കുന്നു ആളുകളാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ ഹൃദയത്തിലെ പ്രണയത്തിനും ഒരുപാട് സാധ്യതയുണ്ട്. മഴ, ഭൂമിയിലെ പ്രകൃതി, എല്ലാത്തിനും പ്രണയം, അതിനൊക്കെ ഒരുപാട് സാധ്യത കൽപ്പിക്കുന്നവരാണ്. അതിൻ്റെയൊക്കെ മൂല്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ്. ജീവിതത്തിൽ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്. മൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ മാനുഷിക മൂല്യങ്ങൾക്കും, അതുപോലെ തന്നെ പ്രണയവും. ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ ആ പ്രണയത്തിൻ്റെ മാധുര്യത്തോടെ പ്രണയിക്കുകയും ആ പ്രണയം കാത്തു സൂക്ഷിക്കുകയും ആ പ്രണയത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്യും. ഒരാളുടെ ഒരാളെ നന്നായിട്ട് പ്രണയിക്കാൻ അറിയാവുന്നവരാണ്, സ്നേഹിക്കാൻ അറിയാവുന്നവരാണ്. ഒന്നിനും വേണ്ടിയല്ല, നിസ്വാർത്ഥമായ പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്. ഹൃദയത്തിൽ കലയും കവിതയും സംഗീതമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പ്രണയവും ഇതിൻ്റെയൊക്കെ ഭാവമായിട്ട് വരുന്ന, അല്ലെങ്കിൽ ഇതിനെയൊക്കെ കൂടുതൽ പ്രാധാന്യമുള്ള പ്രണയവും അവരുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. പ്രണയത്തിനും സാധ്യതയുള്ളവരാണ്. അങ്ങനെ സർവ്വ ഐശ്വര്യങ്ങൾക്കും പാത്രമായ ആളുകളാണ്. ഇവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ തീർച്ചയായിട്ടും ഈശ്വരൻ സാധിച്ചു കൊടുക്കും. കാരണം ഇവർ കഴിയാത്തതോ അല്ലെങ്കിൽ അനാവശ്യമായൊരാഗ്രഹങ്ങളോ സൂക്ഷിക്കാറില്ല.
നിങ്ങളോടുള്ള നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യത്തിന് ഉത്തരവെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കുക, ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും. കാരണം നിങ്ങൾ ഇന്നുവരെയും ഒരു തെറ്റും ചെയ്യാത്ത ആളുകളാണ്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നവരാണ്. നിങ്ങളുടെ ഉത്തരം ഈശ്വരൻ കൃത്യമായ ഉത്തരം നിങ്ങളുടെ മനസ്സാക്ഷിയിൽ നൽകും എന്നുള്ളതാണ്. നമുക്ക് അടുത്ത ലാസ്റ്റ് പൈലായ 0 1 0 എന്ന ഓറഞ്ച് നിറത്തിലുള്ള പൈല് മൂന്നാമത്തെ പൈല് തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. ആത്മീയതയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ആത്മീയതയ്ക്ക് ഇവരുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമാണ്. ആത്മീയതയുടെ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിത ശൈലിയാണ്. ഈശ്വരനെ എപ്പോഴും പ്രാർത്ഥിച്ച് മനസ്സിൽ ധ്യാനിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഈശ്വരാധീനത്താൽ മാത്രമേ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്യാറുള്ളൂ. എല്ലാം ഈശ്വരനിൽ അർപ്പിക്കുകയാണ്. താൻ വിശ്വസിക്കുന്ന ശക്തിയിൽ, താൻ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയിൽ എല്ലാം അർപ്പിക്കുകയാണ്. തൻ്റെ ജീവിതം ഈശ്വര നിശ്ചയത്തിനനുസൃതമാണെന്നും ഈശ്വരൻ കൽപ്പിക്കുന്നതനുസരിച്ചല്ലാതെ അണുവിട പോലും തൻ്റെ ജീവിതം വ്യതിചലിക്കില്ലെന്ന് അവർക്കറിയാം. ഈശ്വരനിലെല്ലാം അർപ്പിച്ച് മനസ്സിൽ എപ്പോഴും സംതൃപ്തി അടയുന്നവരാണ്. തെറ്റുകളൊക്കെ പറ്റും. മനുഷ്യരായതുകൊണ്ട് ചില തെറ്റുകളൊക്കെ സാധാരണ രീതിയിൽ പറ്റാറുണ്ട്. പക്ഷെ എല്ലാം ഈശ്വരനെ അർപ്പിച്ച് ജീവിക്കുന്ന സ്വഭാവ സവിശേഷമുള്ളതാണ്. ഈശ്വര രക്ഷതെന്ന് പറയുന്നത് പോലെ എല്ലാ രക്ഷയും ഈശ്വരനിൽ അർപ്പിക്കുകയാണ്. ഈശ്വരനെ അത്രത്തോളം സ്നേഹിക്കുകയാണ്. ഈശ്വര ചിന്തയ്ക്ക് വേണ്ടിയാണ് ജീവിതം തന്നെ. താൻ ഈശ്വരൻ്റെ ഒരു സൃഷ്ടിയാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് എന്ത് നഷ്ടം വന്നാലും എന്ത് ലാഭം വന്നാലും അത് ഈശ്വര തീരുമാനമാണ്. കൂടുതൽ അമിത ലാഭത്തിൽ ഞാൻ സന്തോഷിക്കുകയോ അമിത ദുഃഖത്തിൽ ഞാൻ അമിതമായി ദുഃഖിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഒരു അർപ്പണ മനോഭാവമാണ്. നഷ്ടപ്പെട്ടാൽ അത് ഈശ്വര വിധിയെന്ന് കരുതും. മാത്രമല്ല നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കും ഒരു കൂസലില്ലാതെ. ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടമുണ്ടായാൽ അത് തിരിച്ചു പിടിക്കാനുള്ള ആർജവമുണ്ട്. താനെല്ലാം ഈശ്വരനിൽ അർപ്പിച്ചിരിക്കുന്നു. ഈശ്വരൻ വിചാരിച്ചാൽ തനിക്കത് തിരിച്ചു നൽകും. അങ്ങനെ ഏത് വലിയ നഷ്ടത്തിൽ നിന്നും ഈ അർപ്പണ മനോഭാവത്തോടെ തിരിച്ചു വരാൻ കഴിവുള്ളവരാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യമെന്ന് ഉത്തരവെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം ഈശ്വരനിൽ അർപ്പിച്ചേക്കാണ്. ഈശ്വരൻ നിങ്ങൾക്ക് ശരിയായ തീരുമാനം അതത് സമയത്ത് നൽകും. ഈശ്വര ചൈതന്യമുള്ളവരായതുകൊണ്ട് ഈശ്വരൻ തന്നെ അർപ്പിക്കുക. ജീവിതം മുഴുവനും ഈശ്വരനിലേക്ക് അർപ്പിക്കുക. ഈശ്വരൻ അതിൻ്റെ വഴി കാണിച്ചു തരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മുന്നേറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും ചില മനക്ലേശങ്ങളൊക്കെ മനസ്സിലുണ്ടാവും. പക്ഷേ ഈശ്വരൻ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു സ്ഥാനത്തെത്തിക്കുകയും നിങ്ങൾ അധികാര കേന്ദ്രത്തിൻ്റെ ഭാഗമാകുകയും ചെയ്യും. മറ്റുള്ളവരെ ഭരിക്കാനുള്ള ഒരു വിധി പോലും നിങ്ങൾക്കുണ്ട്. നിങ്ങളത് ഇഷ്ടപ്പെടുന്നില്ല, പക്ഷേ ഈശ്വരനിൽ അർപ്പിച്ച് നല്ലൊരു ഭരണാധികാരിയാകാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഉദ്യമങ്ങളിൽ നിന്ന്, നിങ്ങളുടെ നല്ല ഉദ്യമങ്ങളിൽ നിന്ന്, നിങ്ങളുടെ ജീവിതത്തിലെ മുന്നേറ്റങ്ങളിൽ നിന്ന് ആർക്കും നിങ്ങളെ തടയാൻ കഴിയില്ല. ആര് വിചാരിച്ചാലും നിങ്ങളെ തടഞ്ഞ് നിങ്ങളുടെ വിജയത്തെ ഇല്ലാതാക്കാനൊന്നും കഴിയില്ല. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ എല്ലാ കാലത്തും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പോസിറ്റീവ് എനർജി നിങ്ങളിൽ ധാരാളമായുണ്ട്. ഈശ്വര ചിന്തയാണ് നിങ്ങളിലുള്ളത്. നിങ്ങളുടെ നിർഭാഗ്യങ്ങളായ അവസ്ഥകളെല്ലാം ഈശ്വരൻ അലിയിച്ച് കളയും, എന്നിട്ട് നിങ്ങൾക്ക് നന്മ നൽകും. ഈശ്വര ചൈതന്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരന് എപ്പോഴും പ്രധാന ശ്രദ്ധ നിങ്ങളിൽ ഉണ്ടാക്കും. നിങ്ങളെ വഴിതെറ്റിക്കാനായിട്ട് ചില കുബുദ്ധികൾ നിങ്ങളൊപ്പം കൂടാൻ സാധ്യതയുണ്ട്. കാരണം ഈശ്വര ചൈതന്യമുള്ളതുകൊണ്ട് നിങ്ങളെ പല വൈകാരികമായിട്ട് തെറ്റിദ്ധരിപ്പിക്കാനും തെറ്റി സ്വഭാവങ്ങളൊക്കെ മോശമാക്കാനും നിങ്ങൾക്ക് ചില തെറ്റായ കാര്യങ്ങളൊക്കെ നൽകിയിട്ട് നിങ്ങളെ വഴിതെറ്റിച്ച് നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് കുറേ ആളുകൾ വരും. കാരണം ഈശ്വരനിൽ വിശ്വസിക്കുന്ന ഏതൊരാളെയും വഴിതെറ്റിച്ച് ചീത്തയാക്കാൻ കുറേ ആളുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി സൂക്ഷിക്കുക. നിങ്ങൾക്ക് ചുറ്റും വരുന്ന അത്തരം ആളുകൾക്കെതിരെ ഈശ്വരനോട് നിങ്ങൾ രക്ഷ തേടുക എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും വിശ്വസിക്കും. നിങ്ങളെല്ലാവരെയും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ആരെയും അവിശ്വാസം നിങ്ങൾക്കില്ല. നിങ്ങൾ എല്ലാവരും ഈശ്വരൻ്റെ സൃഷ്ടിയാണെന്നുള്ള രീതിയിൽ എല്ലാവരെയും വിശ്വസിക്കുന്ന സ്വഭാവമാണ്. പക്ഷേ എല്ലാവരെയും നിങ്ങൾ വിശ്വസിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക. ചില ആളുകൾ നിങ്ങളെ വഞ്ചിക്കുവാനും പറ്റിക്കുവാനായിട്ട് നിങ്ങളെ വന്ന് സമീപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുക. നിങ്ങളൊരുപാട് പേര് വിശ്വസിക്കും. കാരണം നിങ്ങളുടെ ജീവിതത്തിലെ ആ മുന്നേറ്റങ്ങളും ജീവിതം കൊണ്ടുപോയ രീതികളൊക്കെ നോക്കുമ്പോൾ നിങ്ങളെ ഒരുപാട് പേര് വിശ്വസിക്കുകയും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളായിട്ട് നിങ്ങൾ മാറുകയും ചെയ്യും. ആരോട് നിങ്ങളെക്കുറിച്ച് ചോദിച്ചാലും നല്ലത് മാത്രമേ ആളുകൾ പറയൂ. അത് നിങ്ങൾ അനുവർത്തിച്ച ജീവിതഗതിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വളരെ നല്ലൊരു കാലം ഈശ്വരൻ നിങ്ങൾക്ക് മുമ്പിൽ തരും. നിങ്ങൾ വെയിറ്റ് ചെയ്യണം. താൽക്കാലികമായിട്ട് ചില ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളൊക്കെ ഉണ്ടാവും. തൊട്ടടുത്ത് വരാനിരിക്കുന്ന കാലഘട്ടം ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിറഞ്ഞ, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്ന, നിങ്ങളുടെ മനസ്സിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടി
നിങ്ങൾ വിജയത്തിലേക്ക് നയിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഈശ്വരൻ നിങ്ങൾക്കൊപ്പം ഉണ്ട്. നിങ്ങളെ തടയാനും നിങ്ങളുടെ അനുഗ്രഹങ്ങൾ ഇല്ലാതാക്കാനും ആർക്കും സാധിക്കില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് പോവുക. നല്ല സമയം ഈശ്വരൻ നോക്കി നിൽക്കുകയാണ് നിങ്ങളെ അനുഗ്രഹിക്കാൻ. നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകുവാനായിട്ട് ഈശ്വരൻ പ്രതിജ്ഞാബദ്ധമാണ്. ഈശ്വരൻ അതിനുള്ള സമയം നോക്കി നൽകുകയാണ്. നല്ല മനസ്സിൻ്റെ ഉടമയാണ്. നിങ്ങൾ ആശയവിനിമയങ്ങൾ നല്ല ക്ലിയറാക്കുക. നിങ്ങളുടെ മനസ്സിലുള്ളത് മറ്റുള്ളവരോട് പറയുന്നത് ക്ലിയറായിട്ട് പറയുക. നിങ്ങൾ വിചാരിക്കുക എൻ്റെ മനസ്സിലുണ്ടല്ലോ നന്മ, പക്ഷെ അങ്ങനെയല്ല. പറയുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കുക, ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുക, ആശയവിനിമയങ്ങൾ കൂടുതൽ എളുപ്പത്തിലാക്കുക, കൂടുതൽ ഭാഷകൾ പഠിക്കുക, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഭാഷയുള്ള ഭാഷകൾ. മറ്റുള്ളവരുമായിട്ട് ആശയവിനിമയം ചെയ്ത് നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ചിലപ്പോൾ പുറത്തൊരു രാജ്യത്ത് ചെന്ന് നിങ്ങൾക്കൊരു വികസനം ഉണ്ടാകാനോ സമൃദ്ധി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും യൂണിവേഴ്സ് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്, നിങ്ങളുടെ ആശയവിനിമയം നന്നാക്കുക, മനസ്സിൽ നല്ല വാക്ക് പറയുക, നല്ലതായിട്ട് പ്രവർത്തിക്കുക, മറ്റുള്ളവരോട് ക്ഷമിക്കുക. നിങ്ങൾക്ക് നന്നായിട്ട് ക്ഷമിക്കാനുള്ള മനസ്സുണ്ട്. നിങ്ങളുടെ മനസ്സിൽ തന്നെ ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് എപ്പോഴും മറ്റുള്ളവരോട് ക്ഷമിക്കുന്നൊരു മനസ്സ് നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവരോട് ക്ഷമിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് പോകുന്ന ഒരു സ്വഭാവ സവിശേഷം നിങ്ങൾക്കുണ്ട്. ആ ക്ഷമയും അർപ്പണ മനോഭാവവും നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. ഈശ്വരൻ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് സമ്മാനിക്കും. എല്ലാ അനുഗ്രഹവും ഈശ്വരൻ നൽകും. പോസിറ്റീവായിട്ട് നിങ്ങൾ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുക. എല്ലാവർക്കും നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ പെർഫെക്റ്റായി ഏറ്റവും നല്ല സമയം ഇനി വരാനിരിക്കുന്നതാണ്. ഈശ്വര അനുഗ്രഹത്തിൽ നിങ്ങൾക്കത് ലഭിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.